ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും എത്തിയിരിക്കുന്ന ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ്. ഹെൽത്തിന് പ്രോബ്ലം ഉള്ളവർക്കും ഈ ചിക്കൻ ഫുള്ളായിട്ട് പൊരിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മന്തി മസാല പൗഡർ, ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം. ഒരു ബൗൾ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് 2 സ്പൂൺ ഇട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 സ്പൂൺ ഇടുക. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ മന്തി മസാല പൗഡർ, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് 1 സ്പൂൺ വിനെഗർ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വരുമ്പോഴേക്ക് വെള്ളം ഒഴിക്കുക. നല്ലപോലെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. മിക്സ് ചെയ്ത് കഴിയുമ്പം നല്ലൊരു പരുവായിട്ട് കിട്ടും. ഇങ്ങനെ നമ്മുടെ ചെറിയ ചിക്കൻ്റെ അകത്തോട്ട് ഈ മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്താൻ വേണ്ടി നോക്കണം. മുറിഞ്ഞ ഭാഗത്തും എത്തണം. കൂടുതലായിട്ട് മുറിയരുത്. എന്ന് വെച്ചാൽ ചെറിയ ചിക്കൻ ആയതുകൊണ്ട് മുറിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ചെറിയ ചിക്കൻ യൂസ് ചെയ്യുന്നതാണ് ഇതിന് നല്ലത്. വെച്ചാൽ ഹെൽത്തിന് പ്രോബ്ലം ഉള്ളവർക്ക് ഇത് നല്ലതാണെന്ന് വെച്ചാൽ നമ്മളാകെ 2 സ്പൂൺ എണ്ണ വെച്ചാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. ഇനി ഇതിൻ്റെ കാല് 2 കൂട്ടിക്കെട്ടണം. ഒരു നൂല് വെച്ച് കൂട്ടിക്കെട്ടുക. കൂട്ടുകെട്ടി കഴിയുമ്പം നമ്മളിത് 3 to 4 hours ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ച് കഴിയുമ്പം നമ്മുടെ ചിക്കൻ നല്ലപോലെ ഇതാവും. നമ്മുടെ 3 to 4 hours ഫ്രീസറിൽ വെച്ച ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഈ ചിക്കൻ എടുത്തിട്ട് 6 ലിറ്റർ കുക്കർ, എൻ്റെ 6 ലിറ്ററാണ്, വലിയ കുക്കർ യൂസ് ചെയ്യാനാണ് നല്ലത്. ഇതിൻ്റെ അകത്തോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 2 സ്പൂണിലാണ് ഇത് ഫുള്ള് ബോയിൽ ചെയ്തെടുക്കുന്നത്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്തുള്ള വെള്ളം ഓട്ടോമാറ്റിക്കലി കുക്കറിൻ്റെ അകത്തോട്ട് ഇറങ്ങിക്കോളും. എണ്ണ ഒഴിച്ച് കഴിയുമ്പം നമ്മുടെ ചിക്കൻ മസാല തേച്ച് പിടിച്ചിരിക്കുന്ന ചിക്കൻ 3 hours ഫ്രിഡ്ജ് വെച്ചത് അതെടുത്തോണ്ട് വരിക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ നമ്മുടെ കുക്കറിൻ്റെ അകത്ത്, എണ്ണ ഒഴിച്ച കുക്കറിൻ്റെ അകത്തോട്ട് ബ്രസ്റ്റ് താഴോട്ട് നോക്കി വെക്കുക. എന്നാലേ ബ്രസ്റ്റ് ഭാഗം നല്ലപോലെ മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഒന്നുകൂടെ ഇത് കുറച്ച് കഴിയുമ്പോൾ ഷാലോ ഫ്രൈ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഇതുപോലെ തന്നെ വേണം വെക്കാൻ. നമ്മളിനി ഇത് അടുപ്പേ വെച്ചിട്ട് കത്തിക്കാൻ പോവാണ്. തീ അടച്ചു. നമ്മൾ കത്തിക്കാൻ പോവാണ്. കുക്കർ അടച്ച് കഴിഞ്ഞിട്ട് റെഡി ആയിട്ടുണ്ട്. റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിനി ഇത് എടുക്കുക. ഫുള്ള് പ്രഷർ പോയി കഴിഞ്ഞിട്ട് എടുക്കാൻ പാടുള്ളൂ. ഞാൻ എൻ്റെ പേരൻസിൻ്റെ ഹെൽപ്പോടെയാണ് ഇത് തുറക്കുന്നത്. പ്രഷർ പോയിട്ടുണ്ട്. നല്ലപോലെ പ്രഷർ പോയിട്ടുണ്ട്. പ്രഷർ ഫുള്ള് പോയിട്ട് തുറക്കാൻ പാടുള്ളൂ കുക്കർ. നമ്മുടെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഞാൻ ഒന്ന് തുറക്കുകയാണ്. നമ്മുടെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഇതിൻ്റെ ചിക്കൻ്റെ അകത്തുള്ള വെള്ളം ഓട്ടോമാറ്റിക്കലി കുക്കറിൻ്റെ അകത്തോട്ട് ഇറങ്ങിക്കോളും. ഇനി നമ്മൾ ചിക്കൻ്റെ അടിയിരിക്കുന്ന സ്റ്റോക്ക്, ചിക്കനെ ഒന്ന് മാറ്റണം. ചിക്കനെ മാറ്റിയിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാൻ പോവാണ് ചിക്കനെ.
ചിക്കൻ്റെ സ്റ്റോക്ക് അത് ഒരു ചീനിച്ചട്ടിയിലോട്ട് സ്റ്റോക്ക് ഒഴിക്കുക. ഇതുപോലെ ഒഴിക്കുക. ഒഴിച്ച് കഴിയുമ്പം ഇതിൻ്റെ അകത്തോട്ട് തന്നെ നമ്മുടെ ചിക്കൻ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ ചിക്കൻ ഇതിൻ്റെ അകത്തോട്ടൊന്ന് വെക്കുക. ബ്രസ്റ്റ് ഭാഗം താഴോട്ട് വെച്ച് തന്നെ ഒന്ന് വെക്കുക. വെച്ച് കഴിയുമ്പം ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമ്മളിപ്പോൾ വെക്കാൻ പോവാണ്. നമ്മുടെ ചിക്കൻ വെച്ച് കഴിയുമ്പം ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സ്ലോലി തിരിച്ചിടും. നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്ക് നല്ലപോലെ വേവുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ചിക്കനും ഇതിനകത്ത് കിടന്ന് പൊരിയുന്നുണ്ട്. നമ്മൾ സ്ലോലി ഒന്ന് തിരിച്ചു കൊടുക്കുക. പൊട്ടാതെ വേണം തിരിക്കാൻ. നമ്മളൊന്ന് തിരിക്കാൻ പോവാണ്. തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചിട്ട് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് അവിടെ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഫുൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കൂടെ കോമ്പിനേഷനായിട്ട് കുബൂസും മയോണൈസും ആണ് എടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്, ടേസ്റ്റിയുമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. It's very tasty. Try it at home. Very tasty and yummy.